ഹായ് ഫ്രണ്ട്സ്, മലയാളം കറണ്ട് അഫയേഴ്സ് ടുഡേയിലേക്ക് സ്വാഗതം. 21 ജൂൺ 2017 മലയാളം കറണ്ട് അഫയേഴ്സ്. ജൂൺ 21 യോഗാ ദിനം. 2015 ജൂൺ 21 മുതലാണ് യോഗാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ഈ വർഷത്തെ യോഗാ ദിനത്തിൻ്റെ തീം യോഗ ഫോർ ഹെൽത്ത്. യുനിസെഫിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ അംബാസിഡറായി 19-കാരിയായ സിറിയൻ അഭയാർത്ഥി പെൺകുട്ടി മുസൂൺ അൽ മെൽഹാനിനെ നിയമിച്ചു. ആദ്യമായാണ് ഒരു അഭയാർത്ഥി യുനിസെഫിൻ്റെ അംബാസിഡറാകുന്നത്. രമാമണി അയ്യങ്കാർ മെമ്മോറിയൽ യോഗ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ആദ്യത്തെ പ്രധാനമന്ത്രി യോഗ അവാർഡ് ലഭിച്ചു. യോഗയുടെ പ്രോത്സാഹനത്തിനും വികസനത്തിനും നൽകുന്ന സംഭാവനകളെ കണക്കിലെടുത്താണ് യോഗ അവാർഡ് നൽകുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഹെഡ് കോച്ച് സ്ഥാനത്തു നിന്നും അനിൽ കുംബ്ലെ രാജിവെച്ചു. ഒരു വർഷക്കാലം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഹെഡ് കോച്ചായി സേവനമനുഷ്ഠിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും ചിലവ് കുറഞ്ഞ എയർലൈൻ നൽകുന്ന സ്കൈ ട്രാക്സ് വേൾഡ് എയർലൈൻ അവാർഡ് 2016 ലഭിച്ചത് എയർ ഏഷ്യയ്ക്കാണ്. സൗദി അറേബ്യയുടെ പുതിയ കിരീടാവകാശിയായി നാമകരണം ചെയ്യപ്പെട്ടത് മുഹമ്മദ് ബിൻ സലാം. അദ്ദേഹം ഇപ്പോഴത്തെ സൗദി ഭരണാധികാരി സൽമാൻ രാജാവിൻ്റെ മകനാണ്. ലോകത്തിലാദ്യമായി റെയിൽ പാളത്തിന് പകരം സെൻസർ ടെക്നോളജിയുടെ സഹായത്തോടുകൂടി ട്രെയിൻ ഓടിച്ച രാജ്യമായി ചൈന മാറി. ബാറ്ററിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ട്രെയിൻ മലിനീകരണ സാധ്യതയും കുറയ്ക്കുന്നുണ്ട്.